വെൽക്കം ടു ആഷ് കിച്ചൺ വേൾഡ്. ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കുന്നത് ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലഡു ആട്ടോ. അപ്പം നമ്മളത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് നമുക്ക് 2 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ മെഷർമെൻറ്റ് കപ്പിൽ എടുക്കുന്ന ഒരളവാട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ഇതിന് വേറെ ഗ്ലാസ്സിലോ ഏതാ വെച്ചാൽ ആ രീതിയിൽ എടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ, കുറേശ്ശെ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. ഞാനിപ്പോൾ മൊത്തത്തിൽ ഏകദേശം 1 കപ്പോളം വെള്ളമായിട്ട് ഒഴിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ മാവിൻ്റെയൊക്കെ അനുസരിച്ച് വ്യത്യാസമൊക്കെ വരാം. അപ്പം നിങ്ങളത് കുറേശ്ശെ, ഞാനും ആദ്യമേ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ നോക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും കുറേശ്ശെ മാത്രം ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കണം. എന്നിട്ട് ആദ്യമേ ഒരു സ്പൂണും കൊണ്ടൊക്കെ ഇളക്കിയെടുത്തിട്ട് പിന്നെ ഞാനൊരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു കളറ് ഈ സമയത്ത് ചേർക്കുന്നുണ്ട്. ബാക്കി പിന്നെ നമ്മൾ പഞ്ചസാര പാനിയാക്കുന്ന സമയത്ത് ബാക്കി കളർ നമ്മൾ ചേർത്ത് കൊടുക്കത്തുള്ളൂ. ഇതിനകത്ത് ഒട്ടും കട്ടകളൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. അതുകൊണ്ട് ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് ആദ്യമേ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെയ്യാട്ടോ ഇതിന് ഉപയോഗിക്കേണ്ടത്. ഒട്ടുമേ ഓയിലിനകത്ത് ഉപയോഗിക്കുന്നത്. നെയ്യിൽ ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നെയ്യിലാണ് ഈ ലഡു ചെയ്തെടുക്കേണ്ടത്. ഇത് നമ്മൾ ഞാനൊരു അരിപ്പയിലാട്ടോ, അരിപ്പയിലൂടെ നമ്മൾ ചായയൊക്കെ അരിക്കുന്ന അരിപ്പയിൽ അതിലേക്ക് കൂടാണ് ആ മാവ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ശരിക്കും നമുക്ക് ഈ ലഡു ഉണ്ടാക്കാനുള്ള ഉണ്ടല്ലോ, ഒരു അരിപ്പ വാങ്ങാൻ തന്നെ കിട്ടുമേ. അതാകുമ്പോൾ ഇതിനേക്കാൾ തീരെ ചെറുതായിട്ടുള്ള അതായിരിക്കും ബൂന്തി ആയിരിക്കും കിട്ടുന്നത്. ഇതിപ്പോൾ എൻ്റെ അതില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള ഞാൻ നമ്മൾ ചായയൊക്കെ അരിക്കുന്ന അരിപ്പയുണ്ടല്ലോ അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അതേ ആ അരിപ്പയൊക്കെ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്തെടുക്കും. അല്ലെങ്കിൽ ഇതേപോലെ ചെറിയ അരിപ്പ, ചെറിയ കണ്ണിയായിട്ടുള്ളത് വേണം. അത് അങ്ങനെയാണെങ്കിൽ ശരിയാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേ കൂട്ട് തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. അതേ കൂട്ട് തന്നെ നമ്മളിത് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 30 സെക്കൻഡ് വരെയൊക്കെ നിന്നാൽ മതി. അന്നേരത്തേക്ക് നമുക്ക് കോരി അടിക്കുകയും വേണം, അല്ലെങ്കിൽ നല്ല ക്രിസ്പി ആയിപ്പോവും. പിന്നെ നമുക്ക് കറക്റ്റായിട്ട് ആ ലഡു ചെയ്തെടുക്കാൻ പറ്റാതെ വരും. അതൊക്കെ ശ്രദ്ധിക്കണം. ഒരുപാട് സമയം ഇട്ട് കൊടുക്കുകയും ചെയ്യല്ലേ. അപ്പോൾ അതുപോലെ നമ്മൾ ബാക്കിയെല്ലാം ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പഞ്ചസാര പാനിയാക്കുകയാണ്. ഇതിന് നമ്മൾ 1 കപ്പ് പഞ്ചസാര ആട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കളർ കൂടി ചേർക്കണം. ആദ്യമേ നമ്മൾ കുറച്ച് കളർ നമ്മൾ ആ ബാറ്റർ തയ്യാറാക്കിയപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കളർ കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കളറും കൂടെ ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ബൂന്തി ഉണ്ടല്ലോ ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് നമ്മൾ ആ ബാറ്റർ ഒത്തിരി അങ്ങ് ലൂസുമായി പോലെ അതൊരു കറക്റ്റ് ഒരു പരുവത്തിൽ നമ്മൾ ആ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ, ഒരു അരിപ്പയിൽ വല്ലതും ഇട്ട് നമ്മൾ ഒഴിച്ച് നോക്കണം, അതിലേ കൂടെ വീഴുന്നുണ്ടോ എന്ന് നോക്കണേ. അത് ശ്രദ്ധിച്ചോണം കേട്ടോ. കറക്റ്റായിട്ട് ആ ഒത്തിരി ലൂസായിട്ടായാലും ഒത്തിരി കട്ടിക്കായിപ്പോയാലും നമുക്ക് കറക്റ്റായിട്ട് അത് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ ആ ബൂന്തിയൊക്കെ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നതാണ്. നമ്മൾ ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് പറ്റിച്ചെടുത്തിരിക്കുന്ന കേട്ടോ. ഇപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് വെച്ചിരിക്കണേ. ഫുൾ ഫ്ലെയിമിലൊന്നും ഇട്ട് പെട്ടെന്നൊന്നും ചെയ്തെടുക്കുകയൊന്നും ചെയ്യല്ല. പിന്നെ ഇങ്ങനൊന്ന് പറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ 1.5 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇതൊന്നും കൂടെ ഒന്ന് പറ്റി വരണം. നമ്മൾ പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ പഞ്ചസാര പനിയൊന്നും അതിൽ പിടിച്ച് നന്നായിട്ട് ഇത് കിട്ടത്തില്ലേ. പിന്നെ കളറൊക്കെ നിങ്ങളുടെ നോക്കി വേണം, എത്ര വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാനൊക്കെ. നമ്മളിങ്ങനെ ഒന്നും കൂടെ ഒന്ന് പറ്റി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ബദാമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഒന്നുകൂടെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഒരു 15 മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അത് ലോ ഫ്ലെയിമിലാട്ടോ വെച്ചിരിക്കുന്നത്. അടച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കണം. എന്നിട്ട് നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇപ്പം കണ്ടൊക്കെ നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പംകിൻ സീഡുണ്ട്, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഇപ്പോൾ കടയിലൊക്കെ കിട്ടും, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുവാണ്. എന്നിട്ട് വീണ്ടും ഞാൻ 1-3 മിനിറ്റും കൂടെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കൊരു 3 മിനിറ്റ് കഴിഞ്ഞ് ഇത് അടച്ച് വെക്കുമ്പോൾ ഉണ്ടല്ലോ, ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേണം ചെയ്യാൻ. ഇപ്പം ഒരു 3 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ തുറന്നിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒന്ന് തണുക്കണം. ചെറിയൊരു ചൂടിൽ വേണം നമുക്കിത് ഉരുളകളാക്കി എടുക്കാൻ. ചൂടോടെ നമുക്ക് എന്തായാലും ഉരുള പിടിക്കാൻ പറ്റത്തുമില്ലല്ലോ. അപ്പോൾ അത് ശ്രദ്ധിച്ചോണം. ഒത്തിരി അങ്ങ് തണുത്തുകൊണ്ട് ചെറിയൊരു ചൂടിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിത് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചെറിയ ചെറിയ ഉരുളകൾ, അത് നമുക്ക് എത്ര സൈസ് വേണോ അതനുസരിച്ച് അവരോരുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഒരു ചെറിയ സൈസിലാട്ടോ ഞാൻ എടുക്കുന്നത്. അതുപോലെ നമ്മൾ ഉരുളകളാക്കുമ്പോൾ ഒത്തിരി പ്രസ് ചെയ്ത് കൊടുക്കല്ലേ, ജസ്റ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇതേ കൂട്ട് തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഉരുളകളാക്കി എടുക്കാം. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ലഡു ആട്ടോ. പിന്നെ നെയ്യിലാണ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. നെയ്യിൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്വാദ് ഇതിനുണ്ട്.
അല്ലാതെ ഇത് ഈ ലഡു നമ്മൾ ഒരിക്കലും ഓയിലൊന്നും ചെയ്തെടുക്കില്ല കേട്ടോ. ഈ ഇത് നെയ്യിൽ തന്നെ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം ഞാൻ രണ്ട് ഉരുളകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഓക്കെ, ബൈ.